നമസ്കാരം, മലയാളി വാർത്ത ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് നാഥനായ ദൈവം, ദൈവം നയിക്കുന്ന യുദ്ധം. ബൈബിളിലെ ആവർത്തനത്തിൽ പറയുന്നത്, ഇസ്രായേലെ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യർ ആര്? യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജന്മമേ, അവൻ നിന്റെ സഹായത്തിന് പരിചയും മഹിമയുടെ വാളുമായി മാറും. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണ നടക്കും, നീ അവരുടെ ഉന്നതങ്ങളിൽ മേൽ നിലകൊള്ളും. ഇസ്രായേലെ നീ ഭാഗ്യവാൻ. ഇസ്രായേൽ എന്ന രാജ്യം അങ്ങനെ ഭാഗ്യവാന്മാരുടെ രാജ്യമായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പൂർവികർ അനുഭവിച്ച കഷ്ടപ്പാടിന്റെയും വേദനയുടെയും അടിമത്തത്തിന്റെയും ഒക്കെ തന്നെ എല്ലാത്തിന്റെയും വിജയമായി ഇന്നവർ നട്ടല് നിവർത്തി നിൽക്കണമെങ്കിൽ അതിന് പിന്നിൽ ബൈബിൾ എന്ന വലിയൊരു സത്യമുണ്ട്. അതിന് പിന്നിൽ ദൈവം എന്ന വലിയ സത്യം ഇസ്രായേലിനെ എപ്പോഴും രക്ഷിക്കുന്നുമുണ്ട്. ഞാൻ ഗാസയുടെ മതിലകത്ത് ഒരു തീ അയക്കും, അത് അതിന്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. കല്ലിന്മേൽ കല്ല് ശേഷിക്കാനാകാതെ ഞാൻ ഇല്ലായ്മ ചെയ്യും. യഹോവ എന്ന ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന ദൈവമാണ് ഈ വാചകം അവരോട് തന്നെ പറഞ്ഞത്. ഇസ്രായേലിനെ അവർ രക്ഷിക്കുന്നുണ്ട്. ഇസ്രായേൽ എന്നാൽ യഹോവയാണ്, യഹോവ എന്ന ഇസ്രായേലും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ഓരോ ജനതയും രക്ഷിക്കാൻ ദൈവം നേരിട്ടിറങ്ങും. ഇപ്പോഴിതാ ലബനോനിൽ കരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. കരയുദ്ധം അതിശക്തമായ നിലയിൽ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിന് തന്നെയായിരിക്കും വിജയം. ഇതാദ്യമായല്ല യുദ്ധത്തിൽ ഇസ്രായേൽ നേരിട്ട് വരുന്നത്. ഇസ്രായേൽ ഒറ്റയ്ക്കായി നിൽക്കുമ്പോഴും പല രാജ്യങ്ങൾ കൂട്ടത്തോടെയാണ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുള്ളത്. അത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ കൂട്ടത്തോടെയുള്ള അറ്റാക്കുകളിലെല്ലാം തന്നെ ഇസ്രായേൽ വിജയം കണ്ടിരുന്നു. ഏറ്റവും പുതിയ യുദ്ധത്തിൽ ഫലസ്തീനികളെ വെറും പൊടികളാക്കി മാറ്റുക തന്നെ ചെയ്യും. നമ്മുടെ ശത്രുക്കളെ വെറും പൊടികളാക്കി മാറ്റുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുമ്പോൾ, ഒരു നൂറ്റാണ്ടിലേറെയായി ഫലസ്തീൻ ഭൂമിയെ സംഘർഷങ്ങളുടെ നിഴൽ നിർത്താൻ ജൂതർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫലസ്തീനിലും പുറത്തും ഇസ്രായേലികളും അറബ് സേനയും തമ്മിലുള്ള സങ്കീർണമായ ചരിത്രപരവും രാഷ്ട്രീയപരവും മതപരവും പ്രാദേശികവുമായ തർക്കങ്ങളിൽ വേരൂന്നിയ യുദ്ധങ്ങളുടെ നീണ്ട ചരിത്രമുണ്ട്. 100 വർഷങ്ങൾക്ക് മുൻപ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തി ബ്രിട്ടൻ ഫലസ്തീൻ മേഖലയുടെ നിയന്ത്രണം നേടിയ കാലത്ത് അറബ് ഭൂരിപക്ഷവും ജൂത ന്യൂനപക്ഷവുമായിരുന്നു പ്രദേശത്ത് ജീവിച്ചിരുന്നത്. പിന്നാലെ യഹൂദർക്ക് അവരുടെ പൂർവിക ഭവനമെന്ന് അവർ പറഞ്ഞ ഭൂമിയിൽ ഒരു ദേശരാഷ്ട്രം പണിയാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ആവശ്യം ഉയർത്തി. എന്നാൽ നൂറ്റാണ്ടായി അവിടെ ജീവിക്കുന്ന ഫലസ്തീൻ അറബികളും ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കുകയും പാശ്ചാത്യ ആവശ്യത്തെ എതിർക്കുകയും ചെയ്തു. ഒന്നും രണ്ടും ലോക മഹായുദ്ധ കാലത്തിനിടയിൽ ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റിന്റെ കാലത്ത് യൂറോപ്പിലെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് പലായനം ചെയ്യുന്ന ജൂതന്മാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. 1947 ഫലസ്തീൻ അറബികളും ജൂതരും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. പ്രശ്നപരിഹാരം കണ്ടെത്തുന്നതിൽ ബ്രിട്ടൻ പരാജയപ്പെട്ടു. ഒടുവിൽ തീരുമാനം ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിലെത്തി. പക്ഷേ അറബ് രാജ്യങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു. തൊട്ടുപിന്നാലെ 1949 ജൂത നേതാക്കൾ ഇസ്രായേൽ എന്ന സ്വതന്ത്ര രാജ്യം സ്വയം പ്രഖ്യാപിച്ചു. അവിടെ തുടങ്ങുന്നു മിഡിൽ ഈസ്റ്റിന്റെ ആധുനിക കാല യുദ്ധങ്ങളുടെ 75 വർഷം നീണ്ട ചരിത്രം. ഇന്ന് ഇസ്രായേലിന്റെ യുദ്ധചരിത്രത്തിൽ എതിരാളിയായി ഫലസ്തീൻ മാത്രമല്ല ഉള്ളത്. ശത്രുപക്ഷത്ത് ഈജിപ്തും ജോർദാനും സിറിയയും ലബനനും അടങ്ങിയ അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഫലസ്തീൻ ഭൂമിയിലാണ് ഇസ്രായേൽ കഴിഞ്ഞ 75 വർഷമായി സ്വന്തം രാജ്യം കെട്ടിപ്പടുത്തിയത് എന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഓരോ ദിവസവും ഫലസ്തീൻ ഇസ്രായേലികളുമായി സംഘർഷത്തിൽ തന്നെയാണ്. 1948 അറബ് ഇസ്രായേൽ യുദ്ധം നവംബർ 1947 ജൂലൈ 1949 വരെ നീണ്ടുനിന്ന യുദ്ധം. സ്വതന്ത്ര ഇസ്രായേൽ രൂപീകൃതമായത് തൊട്ടു പിന്നാലെ ഈ മേഖലയിൽ നടന്ന ആദ്യത്തെ യുദ്ധമാണ് 1948 അറബ് ഇസ്രായേൽ യുദ്ധം. 6 മാസത്തെ ആഭ്യന്തര യുദ്ധമായി ആരംഭിച്ച സംഘർഷം 2 വർഷം നീണ്ടുനിന്നു. 100 കണക്കിന് ഫലസ്തീനികളെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും അതിനെ അൽ നഖ്ബ അല്ലെങ്കിൽ ദുരന്തം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഈജിപ്ത്, ജോർദാൻ, സിറിയ, ഇറാഖ്, ലബനൻ എന്നിവയുൾപ്പെടെയുള്ള അയൽ അറബ് രാജ്യങ്ങളും 1 വർഷത്തിലേറെ നീണ്ടുനിന്ന യുദ്ധത്തിന്റെ ആഘാതം നേരിട്ടു. 1949 ഫെബ്രുവരിക്കും ജൂലൈക്കുമിടയിൽ ഇസ്രായേൽ അതിർത്തി രാജ്യങ്ങളായ അറബ് രാജ്യങ്ങളുമായി, അതായത് ഈജിപ്തും ജോർദാൻ, ലബനൻ, സിറിയ എന്നീ അതിർത്തി രാജ്യങ്ങളുമായി ഒരു താൽക്കാലിക കരാറിലെത്തുകയും സ്വന്തം രാജ്യ അതിർത്തി നിർണയിക്കുകയും ചെയ്തു. ഈ യുദ്ധം ഇസ്രായേലിൽ സ്വതന്ത്ര യുദ്ധം എന്ന് അറിയപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ യുദ്ധാനന്തരവും ഇസ്രായേൽ സ്വന്തം അതിർത്തി വികസിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഫലസ്തീനിയൻ ഫെദായിൻ കലാപം.
ഓരോ കലാപത്തിലും ഓരോ യുദ്ധത്തിൽ നോക്കുമ്പോഴും ഇസ്രായേൽ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. എന്നാൽ ഇസ്രായേലിനെ നേരിടാൻ ഒരു കൂട്ടം രാജ്യങ്ങളാണ് വന്നുകൊണ്ടേയിരുന്നത്. അതിനൊക്കെ തന്നെ ഇസ്രായേൽ കൃത്യമായ മറുപടി നൽകുകയും കൃത്യമായി വിജയം കൈവരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ദൈവം ഇസ്രായേലിനോടൊപ്പമുണ്ട് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം. മാത്രമല്ല, ബൈബിളിൽ ഇങ്ങനെ ഇസ്രായേലിന്റെ കഷ്ടതകളും അവരുടെ ഭാവി കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴും ഇസ്രായേലിനോടൊപ്പം ദൈവമുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഘട്ടത്തിലും പല യുദ്ധങ്ങളും വന്നുപോയി. 1950കളിലും 1960കളിലും ഇസ്രായേൽ പ്രതിരോധ സേന നടത്തിയ ഫലസ്തീനിയൻ ആക്രമണങ്ങളും പ്രതികാര നടപടികളുമാണ് ഫലസ്തീനിയൻ ഫദായിൻ കലാപം എന്നറിയപ്പെടുന്നത്. ഇതിനോടകം തന്നെ പാശ്ചാത്യ പിന്തുണയോടെയും സ്വന്തം നിലയിലും ശക്തമായ ഇസ്രായേലിനെതിരെ സിറിയ, ഈജിപ്ത്, ജോർദാൻ എന്നിവിടങ്ങളിൽ നിന്ന് അറബ് ഗറില്ല ഇസ്രായേലി സിവിലിയന്മാർക്കും സൈനികർക്കും എതിരെ ആക്രമണം നടത്താൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറിയ ഫെദായിനികൾക്കുള്ള മറുപടിയായിരുന്നു സൈനിക നടപടികൾ. ഫലസ്തീൻ ഫെദായിനികളെ സ്വതന്ത്ര പോരാളികളെന്ന ഇസ്രായേൽ തീവ്രവാദികളെന്നും വിശേഷിപ്പിച്ചു വന്നിരുന്ന ഇവരെ ശത്രുപക്ഷത്ത് ഉയർന്ന രക്തച്ചെലവ് നേടുക എന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിനു ഊന്നിയായിരുന്നു ഇസ്രായേലിന്റെ പ്രതികാര നടപടികൾ. ഭാവി ആക്രമണങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാണ് ഈ രക്തം ചീന്തലെന്ന് ഇസ്രായേൽ അന്ന് അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ ഇന്നും തീരാത്ത രക്തച്ചൊരിച്ചിലിനാണ് അത് കാരണമായത്. സൂയിസ് പ്രതിസന്ധി, 1956 ആ ദുരന്തം. മാത്രമല്ല, 1967 ആറ് ദിവസത്തെ യുദ്ധം. ഏറ്റവും പ്രധാനപ്പെട്ട 1973 യോം കിപ്പൂർ യുദ്ധം. ഒക്ടോബർ യുദ്ധം അല്ലെങ്കിൽ റമദാൻ യുദ്ധം എന്നറിയപ്പെടുന്ന ഈ സംഘർഷം ഇടയ്ക്കിടെ ആരംഭിക്കുകയും യോം കിപ്പൂരിലെ ജൂത അവധിക്കാല ഈജിപ്തും സിറിയയും ഇസ്രായേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്തിയപ്പോൾ ഒരു പൂർണ്ണ യുദ്ധമായി മാറുകയും ചെയ്തു. ആക്രമണകാരികളായ അറബ് സേനയുമായി ഇസ്രായേൽ തുടക്കത്തിൽ ബുദ്ധിമുട്ടുകൾ നേടിയെങ്കിലും ഒടുവിൽ അവരെ പിന്തിരിപ്പിക്കുകയും സുയസ് കനാൽ കടന്ന വെസ്റ്റ് ബാങ്കിൽ സൈന്യം ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് ഈജിപ്ഷ്യൻ സിറിയൻ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം നീങ്ങി. ഇസ്ലാമിക വിശുദ്ധ മാസമായ റമദാൻ മാസം മുഴുവനും ഇസ്രായേൽ യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഇസ്രായേലും ഈജിപ്തും ഔപചാരിക വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതോടുകൂടിയാണ് ഇത് അവസാനിച്ചത്. ദക്ഷിണ ലെബനോണിലെ ഫലസ്തീൻ കലാപം, 1971 മുതൽ 1982 നീണ്ടുനിന്ന കലാപം. പിന്നീട് ലെബനീസ് ആഭ്യന്തര യുദ്ധം, 1975 മുതൽ 1990. ഈ യുദ്ധം ഇസ്രായേൽ മണ്ണിൽ നടന്നില്ല എങ്കിലും ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിൽ ഇസ്രായേൽ സജീവമായി തന്നെ പങ്കെടുത്തു. പ്രാഥമികമായി ഫലസ്തീൻ പോരാളികളുടെയും പിന്നീട് തെക്കൻ ലെബനിലെ ഹിസ്ബുള്ളയുടെയും സ്വാധീനത്തെ ചെറുക്കാൻ എന്ന പേരിലായിരുന്നു ഇസ്രായേലിന്റെ ഇടപെടൽ. എന്നാൽ അയൽ രാജ്യങ്ങളിൽ അസ്വസ്ഥത നിലനിർത്തി അതിർത്തി രക്ഷിക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. 2000 അവർ പിന്മാറുന്നതുവരെ തെക്കൻ ലെബനിലെ ഒരു ബഫർ സോൺ ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശം ഉണ്ടായിരുന്നു. 1982 ലെബനൻ യുദ്ധം, 1982 ജൂൺ 6 ഇസ്രായേൽ പ്രതിരോധ സേന തെക്കൻ ലെബനൻ ആക്രമിച്ച് PLO പ്രദേശത്തു നിന്ന് പുറത്താക്കിയപ്പോൾ യുദ്ധം ആരംഭിച്ചു. ബ്രിട്ടീഷ് ഇസ്രായേൽ അംബാസഡറായ ശ്ലോമോ അർഗോവിനെതിരെ അബു നിദാൻ ഓർഗനൈസേഷൻ നടത്തിയ വധശ്രമത്തിനും ലെബനനിൽ താമസിച്ചിരുന്ന ഫലസ്തീൻ ഗറില്ല സംഘടനകൾ വടക്കൻ ഇസ്രായേലിൽ നടത്തിയ നിരന്തരമായ ഭീകരാക്രമണത്തിനും മറുപടിയായാണ് ഇസ്രായേൽ സർക്കാർ ആക്രമണത്തിന് ഉത്തരവിട്ടത്. യുദ്ധത്തിന്റെ ഫലമായി PLO ലെബനനിൽ നിന്നും പുറത്താക്കുകയും തെക്കൻ ലെബനനിൽ ഒരു ഇസ്രായേൽ സുരക്ഷാ മേഖല സൃഷ്ടിക്കുകയും ചെയ്തു. സിനായിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങി 6 തികയുന്നതിന് മുൻപായിരുന്നു ഇത്. ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു. പിന്നീട് സൗത്ത് ലെബനൻ സംഘർഷം, പിന്നീട് വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലും ഇസ്രായേലിനെതിരെയുള്ള ആദ്യത്തെ വലിയ തോതിലുള്ള ഫലസ്തീൻ പ്രക്ഷോഭം, ഇന്തിഫാദ എന്ന് പറയാം, രണ്ടാം ഇന്തിഫാദ, പിന്നീട് രണ്ടാം ലെബനൻ യുദ്ധം. അങ്ങനെ 2006 കഴിഞ്ഞ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു ഗാസ യുദ്ധം അഥവാ ഓപ്പറേഷൻ കാസ്റ്റ് ലീഡ്. ഇങ്ങനെ പലകുറി ആവർത്തിച്ചുണ്ടായ യുദ്ധം, ചരിത്രമുടനീളം യുദ്ധത്തിന്റെ വിജയത്തിന്റെ മാത്രം കഥകൾ കേട്ടുവരുന്ന ഇസ്രായേൽ, അതിനെല്ലാം പിന്നിൽ ബൈബിൾ എന്ന ഏറ്റവും വലിയ സത്യം. എന്തായാലും ഇന്ന് കരയാക്രമണം നടത്തുമ്പോൾ തന്റെ ശത്രുക്കളെ തങ്ങളുടെ നിലനിൽപ്പിനായി ഇല്ലായ്മ ചെയ്യുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുമ്പോഴും UNൽ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും അപ്പോഴും ബൈബിൾ വചനങ്ങളാണ് ഏറ്റവും കൂടുതലും നെതന്യാഹു പറഞ്ഞിരുന്നത്. എന്തായാലും ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് ദൈവം പറയുന്നത് പോലെ തന്നെ ഇസ്രായേൽ ജനതയെ, ഇസ്രായേലിനെ ദൈവം കാത്തുകൊള്ളും.